MAYUSUFALIയുടെ പുതിയ ഹെലികോപ്റ്റർ കൊച്ചിയിൽ പറന്നിറങ്ങി. ആഡംബര ഹെലികോപ്റ്ററായ H145 ശ്രേണിയിലെ 1500 എയർബസുകളിൽ ഒന്നാണ് യൂസഫലി സ്വന്തമാക്കിയത്. നാല് ലീഫുകളാണ് H145 ഹെലികോപ്റ്ററിനുള്ളത്. ഇവയാണ് ഇതിൻ്റെ പ്രത്യേകതകളിൽ ഒന്നും. ഒരേ സമയം 2 ക്യാപ്റ്റന്മാർക്ക് പുറമെ 7 യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. 785 കിലോവാട്ട് കരുത്ത് നൽകുന്ന 2 സഫ്രാൻ HE ഏരിയയിൽ 2C2 ടർബോ ഷാഫ്റ്റ് എഞ്ചിനാണ് ഹെലികോപ്റ്ററിനുള്ളത്. മണിക്കൂറിൽ ഏകദേശം 246 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് 20,000 അടി ഉയരത്തിൽ വരെ പറന്നു പോകാനുള്ള ക്ഷമതയുമാണ് പ്രത്യേകത. ഹെലികോപ്റ്ററിൽ ലുലു ഗ്രൂപ്പിൻ്റെ ഔദ്യോഗിക ചിഹ്നമായ ചുവപ്പ് നിറത്തിൽ പച്ച കലർന്ന ലുലു ഗ്രൂപ്പ് ലോഗോയും യൂസഫലിയുടെ പേരിൻ്റെ തുടക്കമായ Y എന്ന അക്ഷരവും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ ഇന്ധനച്ചോർച്ച തടയുന്നതിൽ സംവിധാനമുണ്ടെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അപകടത്തിൽപ്പെട്ടാൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന എനർജി അബ്സോർബിംഗ് സീറ്റുകളടക്കം സുരക്ഷാ സജ്ജീകരണങ്ങളിലെ പ്രത്യേകതയാണ്. സഞ്ചാരപാതയിൽ ഗ്രൗണ്ട് സ്റ്റേഷനുകളുമായി ഏറ്റവും മികച്ച രീതിയിൽ വാർത്താവിനിമയം നടത്താനുള്ള വയർലെസ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും H145-നുണ്ട്. ഏറ്റവും സുരക്ഷിതമെന്ന ഖ്യാതി നേടിയതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ എയർ ആംബുലൻസായും പോലീസ് ഹെലികോപ്റ്ററായും H145 ഉപയോഗിച്ചു വരുന്നു. ജപ്പാനിലെ കവാസാക്കിയും ജർമ്മനിയിലെ MMBയും ചേർന്ന് 1979 വികസിപ്പിച്ച BK-117 എന്ന ഹെലികോപ്റ്ററിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് H145 നിർമ്മിച്ചിരിക്കുന്നത്. 2002 ഹെലികോപ്റ്റർ ആദ്യമായി പുറത്തിറങ്ങിയത്. BK-117, EC-145, H145 എന്നീ മോഡലുകളായി ഇതുവരെ ഏകദേശം 1500 ഹെലികോപ്റ്ററുകൾ പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഏപ്രിൽ 11 ലുലു ഗ്രൂപ്പ് ചെയർമാൻ MAYUSUFALIയും കുടുംബവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ കൊച്ചിയിലെ ചതുപ്പിൽ പതിച്ചത്. അന്ന് ലേക്ക് ഷോർ ആശുപത്രി വഴി നാട്ടിലേക്ക് പോകും വഴിയായിരുന്നു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നത്. 2 പൈലറ്റുമാർക്ക് പുറമെ MAYUSUFALIയും ഭാര്യയും അടക്കം 4 യാത്രക്കാരായിരുന്നു ഹെലികോപ്റ്ററിലുണ്ടായിരുന്നത്. ഇവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. ഇറ്റാലിയൻ നിർമ്മിത കമ്പനി അഗസ്റ്റ വെസ്റ്റ്ലാൻഡിൻ്റെ VT-YMA ഹെലികോപ്റ്ററായിരുന്നു അന്ന് ചതുപ്പിൽ ഇടിച്ചിറക്കിയത്. ന്യൂസ് ഡെസ്ക്, LUGIN കേരള.